ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് ഒരു വൃക്ഷശിഖരത്താൽ ഒപ്പിയെടുത്ത സർവശക്തനായ ദൈവം നിൻ്റെ ജീവിതത്തിൻ്റെ കയ്പിനെ കാൽവറിയിൽ ഉയർന്നു നിൽക്കുന്ന വൃക്ഷശിഖരത്താൽ ഒപ്പിയെടുക്കുവാൻ ഇന്നും വിശ്വസ്തനാണ്. നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കാൻ പോവുക. അനുഗ്രഹിക്കുന്ന വചനം, അനുഗ്രഹിക്കപ്പെട്ട വചനം. ആദ്യമേ ഈ വചനം നിങ്ങളുടെ മുമ്പിലെത്താൻ കാരണം ഒരു ഫാമിലിയാണ്. ആ ഫാമിലിയെ നമ്മളൊന്ന് അനുഗ്രഹിക്കാൻ പോകും. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഒന്നിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്ക് വലിയ വിജയം സംഭവിക്കും. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, ഇന്ന് ഈ വചന സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അദൃശ്യകരം അവരെ സ്പർശിക്കണം. അവർ ദൈവമുൻപാകെ സമർപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ആ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ യേശുവിൻ്റെ കരം ചലിക്കണം. യേശുവിൻ്റെ അത്ഭുതത്തിൻ്റെ കരം അവിടുന്ന് വെളിപ്പെടുത്തണം. പ്രാർത്ഥിച്ച് നിൻ നാമത്തിൽ അനുഗ്രഹിക്കുന്ന കർത്താവ്, അവരുടെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണമേ. ഇന്ന് വചനം കേൾക്കുന്ന മക്കളമേൽ ദൈവത്തിൻ്റെ കരം ചലിക്കണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കുന്ന വചനം, ജീവിതത്തെ മാറ്റിമറിക്കുന്ന വചനം. ആ വചനത്തിലേക്ക് നമുക്ക് പ്രാർത്ഥനാപൂർവം കടക്കാം. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം, അത് ഗഹനമായി ധ്യാനിച്ചിട്ട് ഈ ദൂതിന്റെ ഗൗരവമേറിയ ഭാഗത്തേക്ക് വാ. 20-ാം വാക്യം, 20-ാം വാക്യം. ഇതാ ഈ പട്ടണം സമീപമാകുന്നു, അവിടേക്ക് എനിക്ക് ഓടാം, അത് ചെറിയതുമാകുന്നു, ഞാൻ അവിടേക്ക് ഓടിപ്പോകട്ടെ, അത് ചെറിയതല്ലോ, എന്നാൽ എനിക്ക് ജീവരക്ഷ ഉണ്ടാകും. അവൻ അവനോട്, ഈ കാര്യത്തിൽ ഞാൻ നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു, നീ പറഞ്ഞ പട്ടണം ഞാൻ മറിച്ചു കളയുകയില്ല, ബെത്തപ്പെട്ട് അവിടേക്ക് ഓടിപ്പോവുക, നീ അവിടെ എത്തുവോളം, എനിക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അതിന്റെ കാരണം വാക്യം 29, അതേ അധ്യായം 29-ാം വാക്യം. എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്തു. ആ പട്ടണത്തിൽ പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുകയിൽ ലോത്തിനെ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു. പിടികിട്ടിയോ? അബ്രഹാമിന്റെ കെയർ ഓഫിലാണ് ഇപ്പൊ ലോത്തിന് വിടുതൽ കിട്ടുന്നത്. എന്താ അത്ര വലിയ ബന്ധമാ ദൈവത്തോട്? ഒരാമയും പറഞ്ഞു തുടങ്ങണം. ഞാൻ ചെല്ലോട്ട് ദൈവാത്മാവ് വിളിച്ചു പറയാം, അബ്രഹാമിനെ ഓർത്ത് ലോത്തിനെ വിടുവിച്ച ദൈവം നിന്നെ ഓർത്ത് രക്തബന്ധങ്ങളെ വിടുവിക്കട്ടെ. അവിടെ ഒരു പദമുണ്ട്, ലോത്തിനോട് പറയുക, നീ ഇവിടുന്ന് പോകുമ്പോളും യഹോവയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതെന്നെ വാക്യ. ഒരാമയും പറഞ്ഞാട്ട്. കുഞ്ഞ, ഞാൻ ചോദിക്കട്ടെ, നീ ദൈവത്തിൻ്റെ മുമ്പിൽ വിലപ്പെട്ടവനാ, വിലപ്പെട്ടവളാ? ചില പ്രതികൂലം വരുമ്പം നിന്നെ അതിനകത്തുനിന്ന് പിടിച്ചു മാറ്റുന്നവനാ ദൈവം. ദൈവം പറയുക, ആമി ലോത്തെ, നീ ഇവിടുന്ന് പോകാതെ എനിക്ക് അബ്രഹാമിനെ ഓർത്താൽ ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. അതെന്തൊരു ബന്ധവാ! ഞാൻ നിന്നോട് തുറന്ന് പ്രസംഗിക്കാം കുഞ്ഞെ, മറ്റാർക്കും ഇല്ലാത്തൊരു ബന്ധം ദൈവവുമായിട്ട് നിനക്കുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നിന്റെ ജീവിതം മാറാൻ പോവുക. നീ പറന്ന വീടേതാ, നീ ജനിച്ച കുലമേതാ, ഇതൊന്നും ചോദ്യമല്ല. നിന്നിലൂടെ നിന്റെ കുലത്തിന്റെ ചരിത്രം തിരുത്തി കുറിക്കാൻ എന്റെ കർത്താവ് തയ്യാറാ. ഒരു ചോദ്യം ഞാൻ മാത്രം ചോദിക്കുന്നു, ദൈവവുമായിട്ട് ആർക്കുമില്ലാത്തൊരു ബന്ധം നിനക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? അതിന് കുറുക്കു വഴികളില്ല. ഒരേ ഒരു വഴി, അവനെ ഹൃദയം തുറന്ന് സ്നേഹിക്കുക. ഒരാമീൻ പറഞ്ഞു വണങ്ങണം. നിങ്ങൾക്കറിയാമോ, ദൈവത്തിന് സ്തോത്രം, ദൈവമെന്ന് പറഞ്ഞ് തങ്ങളെക്കാളധികം സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് കൂട്ടായ്മയ്ക്ക്. സ്തോത്രം. ദൈവം എന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യാൻ നടക്കുന്ന മിടുക്കന്മാരും ഉണ്ട്. ഞാൻ പറയാം, എൻ്റെ പൊന്നു ബ്രദറെ, ഇത് ഷൈൻ ചെയ്യുന്ന സ്ഥലമല്ല. ഒരാമീം പറഞ്ഞു വണങ്ങണം. ഒരാമീം പറഞ്ഞു കൊടുക്കണം. ഇതെന്താന്ന് മനസ്സിലാക്കണം. ഇത് സാറും കുട്ടിയും കളിക്കുന്ന സ്ഥലമല്ല. ഭയത്തോടും വിറയലോടും യഹോവയെ സേവിക്കണം എന്ന് പറഞ്ഞാൽ, അത് മക്കൾക്ക് അപ്പന്മാരെ ഭയമുണ്ടോ? ഉണ്ടോ? ഉണ്ട് ഇല്ലേ? ഉണ്ട്. മനസ്സിലായോ? പോലീസിനെ പേടിക്കുന്നവരാന്നോ അപ്പനെ പേടിക്കുന്നേ? അല്ല,
ഭയമാണെന്ന് പറഞ്ഞാലും അതിന് വേറൊരു ആശയമുണ്ട്. ഒരു ആമേൻ പറഞ്ഞു തുടങ്ങണം. ഹല്ലേലൂയ. അപ്പന് പേടിയുണ്ട്, തെറ്റ് ചെയ്താൽ അടിക്കുമെന്ന് പേടിയുണ്ട് അല്ലേ? ഇല്ലയോ? നമ്മളൊക്കെ എന്നോ ഒരു അടി അടിച്ചിട്ടുണ്ട്, നമുക്ക് എന്നോ ഒക്കെ അടി കിട്ടിയിട്ടുണ്ട്. പോട്ടെ, ഇത് പറയുമ്പോൾ എൻ്റെ ദേഹത്ത് അടി കിട്ടി വേദന ഓർക്കുന്നുണ്ട് ഇപ്പോഴും. കൊല്ലം എത്രയായി, ഇങ്ങോട്ട് സഹകരിക്കേ എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ അപ്പനെ ഇഷ്ടമല്ലയോ? നിങ്ങൾ എൻ്റെ കൂടെ വാ കുഞ്ഞെ. അല്ലയോ? അല്ലയോ? എൻ്റെ അപ്പനെ പേടി എന്ന് പറഞ്ഞാൽ ആ പേടി അർത്ഥം എന്തുവാ? സ്നേഹത്തോടുകൂടിയുള്ള ഭയം. ആ ഭയം നിനക്ക് ദൈവത്തെ വേണം. പിടികിട്ടിയോ? ദൈവവുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അത് ദൈവ സ്നേഹത്തിനും ദൈവ ഭയത്തിനുമുള്ള ബന്ധമാ. ഒരാമയും പറയുന്നില്ല. ദൈവം എന്ന് പറയുമ്പോൾ നിസ്സാര വാക്കുകളെ തട്ടിക്കളിക്കരുത്. അവൻ നിന്റെ സഹോദരനാണ്, അവൻ നിന്റെ പിതാവാണ്, അവൻ നിന്റെ മാതാവാണ്, അവൻ നിന്റെ എല്ലാം എല്ലാം എല്ലാമാണ്. അങ്ങനെ പറയാൻ കൃപ ലഭിച്ചവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. മനസ്സിലായി? നമുക്ക് ഇച്ചിരിയുടെ ഗഹനമായിട്ട് ഈ സന്ദേശത്തെ കൊണ്ടുപോകാം. എനിക്ക് നല്ല ഉറപ്പുണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് തന്നെ പ്രവൃത്തി ഇവിടെ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കാം, ദൈവവുമായിട്ടൊരു വലിയ ബന്ധം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിന് സ്തോത്രം. ഒരാളെ പോലെ അല്ല നിങ്ങൾ, നിങ്ങൾ വ്യത്യസ്തനാണ്. നിന്നെ വ്യത്യസ്തമായ ലെവലിൽ ദൈവം ഉപയോഗിക്കും. ഈ വേദോസ്തവത്തിലെ ചില പദങ്ങൾ നോക്കിയോണേ, അബ്രഹാം വ്യത്യസ്തന. അബ്രഹാം പാർത്ത ദേശത്തെ കുറിച്ച് പറയുന്നത് കേട്ടോണേ. അബ്രഹാമിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു മരണത്തിനൊരു കല്ലറയ്ക്ക് സ്ഥലം വാങ്ങിച്ച് അവിടെ തന്റെ ഭാര്യ അടക്കം ചെയ്തും ആ ദേശക്കാർ പറഞ്ഞു കേൾക്കണോ, നീ ഞങ്ങൾക്ക് പ്രഭുവാ. അതിന്റെ കാരണം എന്താ? നീ ദൈവവുമായിട്ട് ബന്ധമുള്ളവനാ. ഒരാമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. വേദപുസ്തക ചരിത്രത്തിലോട്ട് കയറിക്കേ. പൗലോസ് പറയാ, ക്രിസ്തുവിൽ ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ഒരാമീൻ പറഞ്ഞാട്ട്. ആമി ശരീരത്തിനൊരു ശൂലം വന്നപ്പം ദൈവം പറഞ്ഞു, സ്വത്ര ശൂലം മാറാൻ പ്രാർത്ഥിക്കണ്ട, കൃപ രുചിച്ച് മുമ്പോട്ട് പോക്കോ, നീയും ഞാനും കൂടെ ബന്ധമുണ്ട്. ഇന്ന് പകൽ ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് തൊട്ടു തൊട്ട് പറയുക, ഇത് കയ്യടിയുടെ ബന്ധമല്ല, ഇത് മറുഭാഷയുടെ ബന്ധമല്ല, ഇത് പ്രാർത്ഥനയുടെ ബന്ധമല്ല, ഇത് അതിനൊക്കെ അപ്പുറത്തൊരു ബന്ധമാണ്. ഓ താങ്ക് യു ലോർഡ്. കുഞ്ഞെ, ഒന്നും കിട്ടിയില്ല, പരാതിയില്ല ഈ ബന്ധത്തിനകത്ത്. ഒരാമീൻ പറഞ്ഞാട്ട്. ആമി ആമീൻ പറഞ്ഞാട്ട്. പണ്ടൊക്കെ അപ്പനോട് ഉടുപ്പ് വാങ്ങിച്ചത് എന്തെന്നാ, അമ്മ ഈ ഒപ്പന ഉടുപ്പ് വാങ്ങിച്ചതിൻ്റെ പരാതി ഉണ്ടായിരുന്നു, പക്ഷെ ഈ ബന്ധം അത്ര ബന്ധമല്ല. ഒരാമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, കർത്താവുമായിട്ട് അഭേദ്യമായ ബന്ധം ഉണ്ടാക്കാൻ പറ. നീ മന്ത്രവാദത്തെ എന്തിനാ പേടിക്കുന്നേ? ആഭിചാരത്തെ എന്തിനാ പേടിക്കുന്നേ? മന്ത്രവാദ ശക്തി എന്തിനാ പേടിക്കുന്നേ? ഒന്നും നിന്നോട് അടുക്കത്തില്ല, നിന്റെ ബന്ധം ഉയരവുമായിട്ടാ. ഏത് മന്ത്രമാത്രം ചവിട്ടാൻ നിനക്ക് അധികാരമുണ്ട്, നിന്റെ മെൻ്റെ ഉയരത്തിലെ ബന്ധമാണ്. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുക, നീ ദൈവ നിയോഗത്തിന് ഏൽപ്പിച്ചാൽ ദൈവം നിന്നെ വിശ്വസിക്കാൻ പറ്റാത്ത മേഖലയിൽ ഉപയോഗിക്കും. ദൈവം നിന്നെ രാജ്യങ്ങളിൽ അയക്കട്ടെ, ദൈവം നിന്നെ പട്ടണങ്ങളിൽ അയക്കട്ടെ, ദൈവം നിന്നെ ദേശത്ത് അയക്കട്ടെ. യോഹന്നാൻ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഏറ്റവും അമ്മ യേശുവിനോട് ചേർന്നിരുന്നവനാ യോഹന്നാൻ. അവനെ കുറിച്ച് വേദോസത്തി വായിക്കുന്ന കേൾക്കണോ, മാറോട് ചാരിയിരുന്നവൻ. ഒരാമയും പറഞ്ഞാട്ട്. അമ്മ അങ്ങ് ദൂരെ വന്നേച്ച് കൈയടിച്ചു ഗ്ലോറി ഗ്ലോറി, എന്റെ കിഡ്നി സൗഖ്യമാക്കണേ, എന്റെ ക്യാൻസർ സൗഖ്യമാക്കണം എന്ന് പറയുന്ന ഒരു ഒത്തിരി ഉണ്ട്. ഞാൻ അവരോടല്ല പറയുന്നത്, അടുത്തു വന്ന മാറോട് ചാരാൻ കൊതിയുണ്ടോ? നിന്നെ തികഞ്ഞവനാക്കി എറണാകുളം പട്ടണത്തിൽ നിർത്താൻ എന്റെ ദൈവം വിശ്വസ്തനാ. ഇന്ന് പകൽ അനാത്മികർ തലപൊക്കുന്ന ഈ ലോകത്തില് അമ്മ വെളിപ്പാട് നഷ്ടപ്പെട്ട സന്തതികളുടെ നടുവില് പാപത്തിന്റെ മ്ലേച്ഛത കൊടികുത്തി വാഴുന്ന മണ്ണില് നീ വിളിച്ചു പറ, എന്റെ ബന്ധം ദൈവമായിട്ടാ. ഒരാമയും വരുന്നില്ല. ചില ആൾക്കാർ പറയാറുണ്ട്, അങ്ങനാണെങ്കിൽ ഈ പാപം നിറഞ്ഞ ലോകത്തിൽ എങ്ങനെ ജീവിക്കും? കുഞ്ഞെ തുറന്ന് പ്രസംഗിക്കാം. കടലിലെ അമ്മ കിടക്കുന്ന വെള്ളത്തിന് ഉപ്പിന്റെ രുചിയാ, അല്ലയോ? കടലിലെ വെള്ളത്തിന് അമ്മ രുചി എന്തുവാ? എന്നാ കടലിലെ വെള്ളം കോടി കുടിക്കാത്ത ഉപ്പായ ഉണ്ടാ? കടലിൽ കുളിച്ചാൽ വീട്ടിൽ പോയി ഏഴ് കുളിച്ചാലും വെളുത്തിരിക്കും. ഒരാഴ്ച പിന്നെ കുളിക്കണം, അല്ലെ എണ്ണ വരട്ടണം ഇങ്ങോട്ട് സഹകരിച്ചേ. അല്ലയോ? ഏ, ഉപ്പ് വെള്ളത്തിൽ കിടക്കുന്ന മീൻ പിടിച്ച് കറി വെക്കുമ്പോൾ എന്തിനാ ഉപ്പ് ചേർക്കുന്നേ? മനസ്സിലായില്ലയോ? ഉപ്പ് വെള്ളത്തിൽ ജനിച്ച് ഉപ്പ് വെള്ളത്തിൽ വളർന്ന് ഉപ്പ് വെള്ളത്തിൽ നീന്തി കളിച്ച മീനെ പിടിച്ച് നീ അറുത്ത് അമ്മ കഴുകി കറി വെക്കുമ്പോ എന്തിനാ ഉപ്പ് ചേർക്കുന്നതെന്ന് ഞാൻ ചുമ്മാ ചോദിക്കാം. ഒരു ഭരണി ഉപ്പിനകത്തോട്ട് ഒരു നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് ഒരാഴ്ച അടച്ചു വെച്ചിട്ട് കഴിച്ചാൽ നെല്ലിക്ക എന്ന ഉപ്പാണോ പറ? ആ പിന്നെന്താ മീൻ്റെ അത്ത് ഉപ്പ് കയറാത്ത?
നെല്ലിക്ക കുറച്ച് വാങ്ങിച്ചിട്ടേ, ഈ ഇച്ചിരി ഉപ്പ് കൂടുതൽ കയറണം എന്നുള്ളവര് രണ്ട് വരയൂടെ വരച്ചേച്ചതിനകത്തിടും. ഇപ്പൊ ചത്തി കൊണ്ടേ കൈ കൊണ്ടൊന്നും അല്ല കേട്ടോ, ഒന്ന് വരഞ്ഞേച്ചിടും. എന്തിനാ? അകത്ത് പിടിക്കാനാ. പിന്നെ അതിങ്ങനെ കടിച്ചു പിടിച്ചോണ്ട് ഒരു പരിപാടിയുണ്ട്, പോട്ടെ. അത് ഞാൻ ചോദിക്കാം, ഉപ്പുവെള്ളത്തിലിട്ട നെല്ലിക്ക ഉപ്പാവും, എന്നിട്ട് ഈ നെയ്മീൻ എന്താ ഉപ്പാകാത്തെ? എന്താ കടലിൽ ജനിച്ചു കടലി വളർന്ന് കടലി നീളി? ബൈബിളെ കേട്ടോണേ, കടലിതാ സമുദ്രപിതാ പരന്ന് കിടക്കുന്നു, അതിൽ കളിപ്പാൻ ദൈവമുണ്ടാക്കിയ ലിവ്യാധാനുണ്ട്. എന്താണ് ആ മീൻ്റെ അകത്ത് ഉപ്പ് കയറാത്ത എന്നാന്നാ? ഇതുപോലെ വേണം നീ ലോകത്തിൽ, പാപ കാടി കറങ്ങുന്ന ലോകത്തിൽ ഇതുപോലെ വേണം നീ ജീവിക്കാൻ. ഒരു ആമീൻ പറഞ്ഞു ഉണങ്ങണം. ഒത്തപോലല്ല ക്രിസ്തീയ ജീവിതം, ദൈവവചന പ്രകാരമാ ക്രിസ്തീയ ജീവിതം. ആരാ ക്രിസ്ത്യാനി? കൈയടിക്കുന്നവനല്ല, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചവനല്ല, ക്രിസ്തുവിനെ അനുകരിക്കുന്നവനാ ക്രിസ്ത്യാനി. കുഞ്ഞെ, നിന്റെ ഒരു കാര്യം മനുഷ്യനോടല്ല പറയേണ്ടത്, നീ ബന്ധമുള്ളവനോട് പറയണം. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇന്ന് പകൽ നിന്നെ എത്തിക്കേണ്ടടത്ത് എത്തിക്കാൻ ദൈവം പദ്ധതികൾ കണ്ടിട്ടുണ്ട്. നിന്റെ ജീവിതം വഴിയടയാൻ പോവല്ല, നിന്റെ ജീവിതത്തിൽ വഴി തുറക്കാൻ പോവുക. നിന്നോട് ബന്ധമുള്ളവൻ ഇതുവരെ ഇല്ലാത്ത ചില കണക്ഷൻ ദൈവം നിനക്ക് തരാൻ പോവുക. ആവർത്തന പുസ്തകം 34 അധ്യായം എടുത്തേ, ഡ്യൂട്രോണമി ചാപ്റ്റർ 34:11-12 വാക്യം. മോശ പ്രവർത്തിച്ച ഭയങ്കര കാര്യമൊക്കെയും വിചാരിച്ചാൽ, മോശ പ്രവർത്തിച്ച ഭയങ്കര കാര്യമൊക്കെയും വിചാരിച്ചാൽ, യഹോവ അഭിമുഖമായി, ഇറങ്ങിയ മോശയെ പോലെ, ഒരു പ്രവാചകൻ, ഇസ്രായേലിൽ പിന്നെ ഉണ്ടായിട്ടില്ല, അതുപോലെ ബന്ധമായിരുന്നു മോശമായിട്ട്. കിട്ടിയോ? 33 പുറപ്പാട്, 33:11 വാക്യത്തിൽ വായിക്കണം. ഒരു സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെ മോശയോട് ഇസ്രായേല് കാണുക ദൈവം സംസാരിച്ചു, അതാ ബന്ധം. 33 പുറപ്പാട് പുസ്തകം 33:11 വാക്യം. ഒരുത്തൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. എന്തോ ബന്ധം? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എങ്ങനെയാ സ്നേഹിതനോട് സംസാരിക്കുന്നത്? എങ്ങനെയാന്ന് ലാലു ബ്രദർ ഇങ്ങോട്ട് വരോ. ഇങ്ങനെ രണ്ട് സ്നേഹിതനാ. ഞാൻ ഇങ്ങനോട് ഒരു കാര്യം സംസാരിക്കാൻ പോവാ, ഇങ്ങനെ ഒന്ന് സംസാരിക്കാം. പക്ഷെ ദൈവം അങ്ങനല്ല, ഇങ്ങനെ ഒന്ന് സംസാരിച്ചു. അതാര് കണ്ടു? ഇസ്രായേൽ കണ്ടു. എന്തോ ബന്ധം? ഞാൻ ചോദിക്കാം നിങ്ങളോടെ, ലാലുവിനെ ആദ്യമായിട്ട് കാണുന്ന ഒരാളെ കൈ തന്നിച്ച് എന്തുകൊണ്ട് വിശേഷം? നല്ല സ്നേഹിതനാണല്ലോ, എന്തുകൊണ്ട് വിശേഷം? ഇച്ചിരൂടെ ക്ലോസ് ആണെങ്കിലോ? സുഖമാണോ? അതാ ബന്ധ. ഇന്നലെ എറണാകുളത്ത് കണ്ട പുള്ളി കൈ തന്നിച്ച്, കൈ ഇപ്പൊ കൊടുക്കുന്നില്ല, വിരളാ കൊടുക്കുന്ന ആൾക്ക്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോ എന്താ കൊടുക്കുക? ഇങ്ങോട്ട് സഹകരിക്കണം. പണ്ട് ദൈവമക്കൾ കമ്മി കണ്ട വേദോസത്തിൽ എഴുതിയിട്ടുണ്ട്, യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെന്ന് പറയും. ഇന്ന് അനുഗ്രഹിക്കപ്പെടുന്നത് തന്നെ അസൂയ ചിലർക്ക്. അടുത്തിരിക്കുന്ന തുടർച്ചയുടെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെന്ന് പറ ചിലപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നിനക്ക് ഈ അനുഭവം ഉണ്ടാവുന്നേ. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് തൊട്ട് തൊട്ട് പറയുക, യഹോവ നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങളോട് പറയാം പ്രിയരെ, ആരുമായിട്ടും ബന്ധമില്ലെങ്കിലും കർത്താവുമായിട്ട്. എനിക്ക് കർത്താവിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങളിൽ തന്ന ബോധ്യം, നിന്നെ ദൈവത്തിന് അനുഗ്രഹിച്ചേ പറ്റൂ. അതിൻ്റെ സമയമായി. അതിന് കുറുക്കുവഴികളില്ല, എളുപ്പവഴികളില്ല, ഒരേ വഴി കർത്താവുമായിട്ടുള്ള ബന്ധം. ഈ കർത്താവുമായിട്ട് നേരെയുള്ള ബന്ധം ഉണ്ടെങ്കിൽ പിന്നെ ആ സഭ നടത്താൻ ഭയങ്കര എളുപ്പം, പരാതിയില്ല. ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, ബ്രദറിൻ്റെ വീട്ടിൽ വന്നോ, ബ്രദറിൻ്റെ തലയെ കൈവച്ചോ, അങ്ങനൊന്നും ചോദ്യമില്ല, പരാതിയില്ല. കാരണം ബന്ധം കർത്ത. ഞാൻ നിങ്ങളോട് പറയാം, നമ്മൾ ആരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കണമെന്നുള്ള കാര്യമാണ് പഠിപ്പിക്കുന്നത്. ഒരാമീൻ പറഞ്ഞാട്ട്. ഒരു ദൈവപൈതൽ ക്രിസ്തുവിലാകുമ്പോൾ അവൻ തന്നെ നിൽക്കാൻ പ്രാപ്തനാകും. അല്ലാതെ പെട്രോൾ തീർന്ന വണ്ടിയെ പോലെ ആഴ്ചയിലാഴ്ച പോയി തള്ളണം. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ കോട്ടയത്ത് നിന്നൊരു വണ്ടിയെ കയറി, എൻ്റെ പൊന്ന് സഹോദരങ്ങളെ 1:35 കൊണ്ട് ആ വണ്ടി ഓടിച്ച് പുള്ളി ഇവിടെ കൊണ്ട് വിട്ടു. അതെന്നാ ആ വണ്ടിക്ക് അത് ഡീസൽ ഉണ്ടായിട്ടാ? ഇല്ലല്ലോ,
തെളി തെളി ഒരാഴ്ചയുടെ കൂടെ വരെ. മനസ്സിലായോ? വിശ്വാസമില്ലാത്ത വിശ്വാസി എന്ന് പറഞ്ഞാൽ പെട്രോൾ തീർന്ന വണ്ടി പോലാ. ഇടയ്ക്കൊക്കെ ഡൗൺ. എന്താ യോത്തിനോടഞ്ഞ്? ഓ, വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ പോയി തള്ളണം. ഒത്തിരി ഒരു പ്രവാചകനെ കൊണ്ടുപോകണം തെളിക്കാൻ. പിന്നെ ഒരാഴ്ച കൂടും. ഒരാഴ്ച കഴിയുമ്പം പിന്നെ. അപ്പം നമ്മുടെ അകത്ത് ആര് വസിക്കുന്നു? ആര് വസിക്കുന്നു? ക്രിസ്തു വസിക്കുന്നു. അപ്പം ഞാൻ ചോദിക്കുക, അപ്പം തന്നെ നമ്മുടെ ശരീരത്ത് കുറേ രോഗങ്ങളും ഉണ്ടല്ലേ? രോഗമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? മിക്കവാറും ആൾക്കാർക്ക് എല്ലാം അഞ്ചും ആറും എന്തുണ്ട്? ആ പിന്നെ ചിലർക്കൊക്കെ വലിയ രോഗമുണ്ട്, പക്ഷെ നമ്മളതൊന്നും ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. വേണ്ട വേണ്ട, ചില പറയുന്നത് ക്യാൻസർ വെളിപ്പെടും. അതിനെക്കാട്ടി ക്യാൻസർ ഉള്ള ആൾ തൊട്ടടുക്ക ഇരിപ്പുണ്ട്, വെളിപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അരക്ഷ. നമ്മളെയൊക്കെ നോക്കി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമെന്നേ. അത് വെളിപ്പെടാതെ അങ്ങ് മരിച്ചാൽ പോരെ, കുഴപ്പമുണ്ടോ? 90 വയസ്സിൽ മരിച്ചു, നല്ല ദീർഘായുസോടെ മരിച്ചു. മരിച്ചപ്പോഴാണ് ഡോക്ടർമാർ പറയുന്നത് പണ്ടേ ക്യാൻസർ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്തുവാ കാര്യം? മരിക്കുന്നവൻ വരെ ഒന്നും വെളിപ്പെടാതിരിക്കട്ടെ. ഒരു നല്ല ഹാലലിയ പറഞ്ഞാൽ. ഒരിക്കലേ ഞങ്ങളുടെ കോട്ടയം ചർച്ചിൽ ഒരു അച്ചായം വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു ബ്രദറേ, ഒരു പേപ്പറും കൊണ്ട് എന്നോട് വന്നു, എൻ്റെ പൊന്നു ബ്രദറേ, എൻ്റെ ലിവറിനോട് ചേരുന്ന ഭാഗത്ത് സ്തോത്രം ഒരു വലിയ അമ്മ ഒരു ഗ്രോത്ത് ഉണ്ട് സ്തോത്രം. എൻ്റെ പൊന്നു ബ്രദറേ, ഞാൻ മരിച്ചു. നമ്മൾ അച്ഛൻ എല്ലാവരും മരിച്ചു. ഞാൻ അച്ഛൻ എത്ര വയസ്സുണ്ട്? 68 വയസ്സ്. അച്ഛാ, അച്ഛൻ പോയി ഒരു ടെസ്റ്റ് നടത്ത്. ഇതെന്നാ ഈ ഗ്രോത്ത് ഉണ്ടായേ? പോയി പുള്ളി ടെസ്റ്റ് നടത്തിയപ്പോളേ 23 കൊല്ലം മുമ്പ് ഉണ്ടായതാ. ഞാൻ ചോദിച്ചു, അച്ഛാ 23 കൊല്ലമായിട്ട് അച്ഛൻ എല്ലാം കുഴപ്പമുണ്ടോ? ഇല്ല. ഇപ്പം എത്ര വയസ്സുണ്ട്? 68 വയസ്സ്. ഇനിയും ഒരു 23 കുഴപ്പമില്ല, അത് ഓടിയാൽ പോരായോ? ഇതവിടെ ഇരുന്ന് എന്നാ കുഴപ്പം? കുഞ്ഞെ, നിന്റെ ബന്ധം ദൈവമായിട്ടാ. രോഗമല്ല വലുത്, ഈ ബന്ധമാ വലുത്. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. ഒരിക്കലേ ഒരു കപ്പലെ കുറേ ആൾക്കാർ യാത്ര ചെയ്യുക. യാത്ര ചെയ്തപ്പം ഈ കപ്പൽ പോകുന്ന വഴിക്ക് വെച്ച് ഈ കപ്പലിൻ്റെ അടിഭാഗം പൊട്ടി വെള്ളം കയറുക, കപ്പലിൽ താഴുക, എല്ലാവരും കരയുക, അയ്യോ ദൈവമേ രക്ഷിക്കണേ എന്ന് കരയുക. അപ്പോൾ ഒരു മദാമ മാത്രം അതിൻ്റെ മേളത്തെ നില പോയിരുന്ന് ഹാലലൂയ പാടുക. ഈ കപ്പിത്താന് ഭയങ്കര ദേഷ്യം വന്നു. അവരൊരു കപ്പിത്താൻ്റെ കയറുന്ന ഒരു കമ്പെടുത്ത് എറിഞ്ഞെന്നാ മദാമ്മ. പാട്ട് നിർത്തെന്ന് പറഞ്ഞു. എന്നിട്ട് കപ്പിത്താൻ ചോദിച്ചു, എല്ലാവരും കരയുക, നിങ്ങൾ എന്നാ പാടുന്നേ? പറഞ്ഞു, എനിക്ക് പാടാൻ വകയുണ്ട്. എന്താ? എൻ്റെ മൂത്ത മകൻ അടുക്കലോട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഇളയ മകൻ കഴിഞ്ഞ വർഷം മരിച്ചുപോയി. സ്തോത്രം. ഈ കപ്പൽ മുങ്ങിയാൽ ഇളയ മോൻ്റെ അടുക്കൽ ചെല്ലും, അക്കരെ ചെന്ന മൂത്ത മോൻ്റെ അടുക്കൽ ചെല്ലും. എങ്ങായാലും മോക്കരുടെ അടുക്കൽ ആയതുകൊണ്ടാണ് ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്. കപ്പിത്താൻ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇതെന്തൊരു പ്രത്യാശ. ഒരാമീൻ പറഞ്ഞാട്ട്. ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാൻ പ്രിയരെ, നിങ്ങൾക്കൊരു നേതാവുണ്ട്, നിങ്ങൾക്കൊരു അപ്പനുണ്ട്, നിങ്ങൾക്കൊരു സഹോദരനുണ്ട്, നിങ്ങൾക്കൊരുവനുണ്ട്. അവൻ്റെ പേരാ യേശു. ഞാൻ നിങ്ങളോട് ചോദിക്കുക, കുഞ്ഞേ കുഞ്ഞേ, ഹല്ലേലൂയ, അവനുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്? ഒരാമീൻ പറയാണ്. യോഹന്നാനെ കുറിച്ച് പറയുക, അവൻ കർത്താവിൻ്റെ മാറോട്, ഈ മാറോട് ചാരി. ഞാൻ പണ്ടൊരിക്കൽ പ്രസംഗിച്ച കാര്യം എപ്പോഴും ഞാൻ പറയും. ഈ കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ശിഷ്യന്മാരെ കൂടെ ഇരിക്കുമ്പോൾ പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ കള്ളനാണ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻ വരത്തില്ലയോ? എന്നോടാന്നോ? എന്തൊക്കെ അറിയത്തിൽ ഉടനെ. സ്തോത്രം. ഈ പത്രോസ് യോഹന്നാനെ കണ്ണ് കാണിച്ചു. യോഹന്നാൻ, നീ ചോയിര ആരാം? അവിടെ വായിക്കുക, യോഹന്നാൻ യേശുവിൻ്റെ മാറോടൊന്ന് ചാരി. അതിനർത്ഥം എന്തുവാ? പത്രോസിനറിയാം, പത്രോസ് ചോദിച്ചാൽ പറയാത്തത് യോഹന്നാൻ ചോദിച്ചാൽ പറയും. അങ്ങനെ ആ ബന്ധം. ഞാൻ നിങ്ങളോട് ചോദിച്ചതേ, സ്തോത്രം, യോഗത്തിന് മുടങ്ങാതെ വരുന്നോന്നല്ല ചോദിക്കുന്നത്, ഇങ്ങനൊരു ബന്ധമുണ്ടോ ദൈവമായിട്ട്? തേണ്ട ആ ഭാഗം എനിക്കൊന്ന് എനിക്കൊന്ന് വായിച്ചാൽ കൊള്ളാന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം എടുക്കാം. ഹല്ലേലൂയ. സ്തോത്രം. 13-ാം അധ്യായം എടുക്കുക, 21-ാമത്തെ വാക്യം. ജോൺ ചാപ്റ്റർ 13:21. 13-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഇത് പറഞ്ഞിട്ട് യേശു ഉള്ളം കലങ്ങി, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും. നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് സാക്ഷീകരിച്ചു പറഞ്ഞു. ഇത് ആരെ കുറിച്ച് പറയുന്നു എന്ന് ശിഷ്യന്മാർ സംശയിച്ച് തമ്മിൽ തമ്മിൽ നോക്കി. അവര് തമ്മിൽ തമ്മിൽ നോക്കി. ഈ കണ്ണ് വർത്താനം പറയുമോ? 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 ആമേ. പത്രോസ് യോഹന്നാനെ കണ്ണ് കാണിച്ചു. സ്തോത്രം. ശിഷ്യന്മാർ തമ്മിൽ കണ്ണ് കാണിച്ചു. വായിച്ചേ, വായിച്ചേ. ഇത് ആരെ കുറിച്ച് പറയുന്നു എന്ന് ശിഷ്യന്മാർ തമ്മിൽ സംശയിച്ച് തമ്മിൽ തമ്മിൽ നോക്കി നോക്കി നോക്കി. ശിഷ്യന്മാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരുത്തൻ
യേശുവിന്റെ മാർവടത്ത് ചാരിക്കൊണ്ടിരുന്നു. ശിമോൻ പത്രോസ് അവനോട് ആംഗ്യം കാട്ടി. മനസ്സിലായില്ല, ലാലു ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് സഹകരിക്കണം. അതെ, നിങ്ങൾക്ക് അത് മനസ്സിലായാലേ പറ്റൂ. ഇങ്ങോട്ട് സഹകരിച്ചേ. ചെറു വണ്ണമുള്ള ആളൊക്കെ വേണമായിരുന്നു, ഒന്ന് ചാരാനുള്ള മാറൊക്കെ വേണം. ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് സഹകരിക്കാം. അപ്പം പത്രോസ് യോഹന്നാനെ കണ്ണു കാണിച്ചു. ആ ബാക്കി ഒന്നോട് വായിച്ചു, അപ്പൊ മനസ്സിലാവും. ആ യോഹന്നാൻ മാറോട് ചാരി ആരെ കുറിച്ച് പറയുന്നു എന്ന് ശിഷ്യന്മാർ സംശയിച്ചു. തമ്മിൽ തമ്മിൽ നോക്കി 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 എന്റെ കൂടെ വരണം നോക്കി. ആ ശിഷ്യന്മാരിൽ വെച്ച യേശു സ്നേഹിച്ച ഒരുത്തൻ യേശുവിന്റെ മാറോടത്ത് ചാരിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കുക, യേശുവിന്റെ അടുക്കൽ ഇങ്ങനെ അങ്ങനെ വേണം ബന്ധം പിടികിട്ടിയോ? അല്ല, ദൂരെ ഒന്നുകൊണ്ട് ഗ്ലോറി ഗ്ലോറി സാധിച്ചേക്കണേ കർത്താവേ, ഇപ്പം വിടുത്തത് ഇങ്ങനെ വിറയ്ക്കൊന്നും വേണ്ട, മാറോട് ചാരാനുള്ള പെർമിഷനാ. പിടികിട്ടിയോ? ആ അടുത്തത്. ആ ശിമോൻ പത്രോസ് അവനോട് ആംഗ്യം കാട്ടി. അവൻ പറഞ്ഞത് ആരെ കൊണ്ടെന്ന് ചോദിപ്പിനെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നോക്കി, മാറോട് ചാരി കിടക്ക, യോഹന്നാൻ ഇങ്ങനെ ചാരി നിൽക്കുക, ഇടയ്ക്ക് ചാരും ഇടയ്ക്ക് വിടും, ഇടയ്ക്ക് ചാരി ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക വിടാതെ. ഉടനെ ശിമോൻ പത്രോസ് കണ്ണു കാണിച്ചു. എന്തോ കണ്ണു കാണിച്ചേ? ആംഗ്യം കാട്ടി. അവൻ പറഞ്ഞു ആരെ കൊണ്ടെന്ന് ചോദിപ്പിൻ പറഞ്ഞു. ചോദിച്ചു ചോദിച്ചു ആരാ ആരാ? അടുത്ത കേട്ടോണേ. അവൻ യേശുവിന്റെ നെഞ്ചോട് ചാഞ്ഞ് ഒന്നുകൂടെ നെഞ്ചോട് ചാഞ്ഞ് കർത്താവേ അത് ആരാ എന്ന് ചോദിച്ചു. കർത്താവേ അതാരാ? ഞാൻ അപ്പകണ്ഠം മുക്കി കൊടുക്കുന്നവൻ തന്നെ. പത്രോസിന്റെ ഉറപ്പ് മനസ്സിലായി, പത്രോസിന് മനസ്സിലായി അവനെ കാട്ടി ബന്ധം യോഹന്നാനുണ്ട് യേശുവുമായിട്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണേ, നിന്റെ അടുത്തിരിക്കുന്ന ആളെക്കാൾ ബന്ധം നിനക്ക് യേശുവുമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീയാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ആന്റി ചെവി കേക്കാവോ? നല്ലായിട്ട് കേക്കാം. അപ്പൊ എന്താ സംഭവിച്ചേ? ആന്റി പറഞ്ഞ സാക്ഷ്യം കേട്ടായിരുന്നു. ആന്റി എത്ര വർഷമായി ചെവി പഴുപ്പായിരുന്നു? ആന്റിക്ക് ഒരു വയസ്സുള്ളപ്പോൾ ഈ ചെവി പഴുക്കാൻ തുടങ്ങി. ഇപ്പൊ എത്ര വയസ്സുണ്ട്? 47 വർഷം പഴുത്തു. എന്നാ കഴിഞ്ഞ ഒരു മാസം മുമ്പ് പഴുപ്പ് നിന്നു. അന്ന് ചെവി അടഞ്ഞുപോയി. ഡോക്ടർ പറഞ്ഞു ഇനി ഈ ചെവി തുറക്കണമെങ്കിൽ ഒരു ഓപ്പറേഷൻ വേണം. അങ്ങനല്ലേ? ചെവിയുടെ കേൾവി പണ്ടേ പോയിരിക്കും, ഓർക്കുന്നേ ഇല്ല. എന്താ പോയത് പോലും ഓർക്കുന്നില്ല. ആ ചെവി കേട്ടിട്ടേ ഇല്ല, കേട്ടിട്ടേ ഇല്ല. ജനിച്ചേ പിന്നെ ആ ചെവി കേട്ടിട്ടുമില്ല. ശ്രദ്ധിച്ചേ, ഈ ആന്റിയുടെ വയറ്റിലെ മുഴ മാറ്റിയ യേശു ഈ ആന്റിയുടെ ചെവിയെ തുറന്നു. ജനിച്ചേ പിന്നെ കേൾക്കാത്ത സൗണ്ട് അല്ലേ ഇപ്പൊ കേട്ടേ? ഈ ചെവി അടച്ചാൽ എനിക്ക് ഒട്ടും കേൾക്കത്തില്ല. ഇപ്പോഴോ തന്നിട്ടുണ്ട്? ഇപ്പോഴോ കേൾക്കുന്നത്? ഡോക്ടർ തന്ന സർട്ടിഫിക്കറ്റ് ചേച്ചിടയിലുണ്ട്. അങ്ങനല്ലേ പറഞ്ഞു? ഡോക്ടർ തന്ന സർട്ടിഫിക്കറ്റ്, ലൂർദ് ഹോസ്പിറ്റലിലെ ഡോക്ടർ തന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഈ ചെവി കേൾക്കത്തില്ലെന്ന്. എന്നാൽ ഇന്ന് പകൽ ചെകിടന്റെ കാതിനെ തുറക്കുന്ന യേശു ഈ എറണാകുളം മീറ്റിംഗിനകത്ത് ഈ ആന്റിയുടെ ചെവിയെ തുറന്നിരിക്കുന്നു. തേനിനേക്കാൾ മാധുര്യമായ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. നിങ്ങളുടെ മനസ്സിനകത്ത് തോന്നുന്നില്ലേ ഒരു പ്രാർത്ഥന ആവശ്യമാണെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. നിങ്ങളൊരു ബ്ലെസ്സഡ് ഫാമിലിയാണ്. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഞങ്ങളുടെ വിശ്വസ്തനായ ദൈവമേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ നിലകളിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ രോഗങ്ങളും എല്ലാ ശാപങ്ങളും എല്ലാ കെടുതികളും അവരെ വിട്ടുമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ രോഗക്കിടക്കം മാറ്റിവിരിക്കട്ടെ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ എന്ന് അരുളി ചെയ്ത ദൈവമേ, ഇപ്പോൾ തന്നെ വചനമയച്ച് വിടുവിക്കണം. സാമ്പത്തികമായി അവർ വലിയ കുരുക്കിലാണ് കർത്താവ്, ആ കുരുക്കിനെ യേശു അഴിക്കണേ കർത്താവ്, ആ കുരുക്കിനെ ദൈവം പൊട്ടിക്കണേ കർത്താവ്, യേശു രാജാവായി എഴുന്നേക്കണമേ. പ്രാർത്ഥിച്ച് നിൻ നാമത്തിൽ അനുഗ്രഹിക്കുന്നു കർത്താവ്. കരം തൊട്ടത് കൊണ്ട് നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇനി നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ആ പ്രാർത്ഥനയാൽ നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടോ? ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്ക് ഈ വചന സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായി ലക്ഷങ്ങളിലേക്ക് വചനം പരത്താൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായിട്ട് ഒരു പ്രോഗ്രാം നടത്തുക. അനേക ചാനലുകളിൽ ദൈവവചനം ഓരോ ദിവസവും ഒഴുകിക്കൊണ്ടിരിക്കുക. 10, 20 പ്രാവശ്യം ഒരു ദിവസം പല ചാനലുകളിൽ വചനം പോയിക്കൊണ്ടിരിക്കുക. ഈ വചന ശുശ്രൂഷ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളെപ്പോലുള്ളവരുടെ കൈത്താങ്ങൽ ആവശ്യമാണ്. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം. ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഗോഡ് ബ്ലെസ് യു. യേശു അത്ഭുതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം എ ജെ ഹാൾ, കുമാരപുരം. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മുതൽ 7 വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ 2 വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.